ഹലോ ഗൈസ്, ഞണ്ട് റോസ്റ്റ് ഇഷ്ടമുള്ളവർ ഇവിടെ കമോൺ. അപ്പോൾ ഞണ്ടൊക്കെ ഇതാ എൻ്റെ ചേട്ടായി എനിക്ക് ക്ലീൻ ചെയ്ത് തന്നിട്ടുണ്ട്. ടേസ്റ്റിലൊന്നും ഒരു കോംപ്രമൈസും ഇല്ല, നല്ല അടിപൊളി ടേസ്റ്റാണ്, മസ്റ്റ് ട്രൈ ആണ്. അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ. ആദ്യം ഇഞ്ചി, വെളുത്തുള്ളി, പെരിഞ്ജീരകം, കുറച്ച് കുരുമുളക് ഇട്ടൊന്ന് ചതച്ചെടുക്കുക. എന്നിട്ട് പിന്നെ ചട്ടി എടുക്കുക, വെളിച്ചെണ്ണ ഒഴിക്കുക. ചട്ടിയല്ല, നോൺ സ്റ്റിക്കിൻ്റെ പാത്രം. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന സാധനങ്ങൾ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. കറിവേപ്പിലയും കൂടെ ഇടണേ. ഇപ്പം നല്ലൊരു സ്മെല്ല് കിട്ടും. പക്ഷേ നമ്മുടെ ക്രാബ് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടില്ല. ഇനി ഇതിലേക്ക് അരിഞ്ഞ് വെച്ചിട്ടുള്ള കുനുകുന അരിഞ്ഞ ഉള്ളി അതിലേക്ക് ചേർക്കുക. കുനുകുന തന്നെ അരിയണം കേട്ടോ, ഞാനിത് ചോപ്പറിൽ വെച്ച് അരിഞ്ഞതാണേ. ഈ ഉള്ളി നന്നായിട്ട് ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണേ. അപ്പോൾ അതിനുള്ള ഒരു സമയം സാവകാശം നമ്മൾ കൊടുത്താൽ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ക്രാബ് റോസ്റ്റ് കിട്ടും. ഞാൻ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടേ, അപ്പോൾ വേഗം വാടിക്കോളുമല്ലോ. അപ്പോൾ ഉള്ളിയെല്ലാം നന്നായിട്ട് വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ച തക്കാളി ചേർക്കാം. തക്കാളി ആ ഉള്ളിയിലേക്ക് നന്നായിട്ടൊന്ന് അലിഞ്ഞ് ചേർന്നാൽ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികളൊക്കെ ചേർക്കാം. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ കുറച്ച് കാശ്മീരി ചില്ലി. മുളക് പൊടി ചേർക്കുന്നില്ല, കാരണം കുരുമുളകിൻ്റെ പൊടിയാണ് ഇതിൻ്റെ മെയിൻ. പിന്നെ പൊടികളെല്ലാം പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കിയെടുക്കുക. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഇതൊന്ന് അടച്ച് വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ഇതാ നോക്കിക്കേ, നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ക്രാബ് ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് അതിലിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. വെള്ളം കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഒഴിക്കണം കേട്ടോ. അപ്പോൾ ക്രാബൊക്കെ വെന്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഗ്രേവിയൊക്കെ നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ച മല്ലിച്ചപ്പും കുറച്ച് കറിവേപ്പിലയും ഇട്ട് ഒന്ന് ഇളക്കിയെടുക്കുക. അപ്പോൾ ഇനി ഒന്നും ആലോചിക്കാനില്ല, ചോറും കൊണ്ട് വന്നോളൂ, ക്രാബ് റോസ്റ്റ് റെഡി ആയിരിക്കണോ.